ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നല്ലൊരു അടിപൊളിയായിട്ടൊരു മീൻ കറി ഉണ്ടാക്കാം. ഇവിടെ 1/2 കിലോ നെയ്മീനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മീൻ കറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിലേക്ക് തക്കാളി, ഒരു 4 ചെറിയ തക്കാളി ചെറുതായി അരിഞ്ഞു വെച്ചതാണിത്. അതുപോലെ വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയത്, വെറും വെളുത്തുള്ളി മാത്രമാണ്. പിന്നെ ഉപ്പ്, മുളക് പൊടി, കാശ്മീരി, ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഉലുവ, 1/2 ടീസ്പൂണ് എരിവുള്ള മുളക് പൊടി, അതുപോലെ കുടംപുളി വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ വെള്ളം എടുത്തു വെച്ചതാണിത്. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ട് നമുക്ക് നല്ലൊരു അടിപൊളി മീൻ കറി ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നമ്മൾ എണ്ണ ഇവിടെ ചൂടായി കിടക്കുന്നുണ്ട്. ഞാൻ അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉലുവ പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്തു. ഞാനതിലേക്ക് തക്കാളി ചേർക്കുന്നുണ്ട്. ഈ തക്കാളി ഒന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. നമ്മൾ തക്കാളി ശരിക്കും ഇവിടെ വെന്ത് കിടക്കുകയാണ്. ഇതിലേക്ക് ബാക്കിയുള്ളതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞൾ, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, കുറച്ച് ഉപ്പും കൂടെ കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് പിന്നെ നമ്മൾ ഈ മസാല ചെറിയ തീയിൽ കിടന്നിട്ട് നല്ല പോലെ ഒന്ന് മൂത്ത് ഇതിൻ്റെ പച്ചമണമൊക്കെ പോയി ഇതിൽ നിന്ന് ഇങ്ങനെ എണ്ണ പിരിഞ്ഞ് വരുന്ന ടൈമിൽ നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കണം. ഈ മീൻ കറിയിലേക്ക് ഞാൻ പച്ചമുളക് ഇട്ടിട്ടില്ല, അതുപോലെ മല്ലിപ്പൊടി ഇട്ടിട്ടില്ല. അപ്പം നമ്മളെ മസാല ഇവിടെ നല്ല പോലെ മൂത്ത് നിന്ന് എണ്ണയൊക്കെ പിരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുടംപുളി പിഴിഞ്ഞ് വെച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഈ കറി കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെച്ചാലും ഒരുപാട് ദിവസം ഇരിക്കും. ഒരു 4-5 ദിവസമൊക്കെ ഇരിക്കുന്നിടത്തോളം കറിക്ക് ടേസ്റ്റ് കൂടും. അപ്പം ഞാനിതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല പോലെ ഒന്ന് തിളക്കണം. തിളച്ചതിൻ്റെ ശേഷം മീനിട്ട് കൊടുക്കുക. അങ്ങനെ നമ്മളെ മസാല ഇവിടെ നല്ല പോലെ തിളച്ച് കിടക്കുന്നുണ്ട്. നല്ല പോലെ തിളച്ച് മസാലയൊക്കെ ശരിക്കും വെന്ത് നല്ല മണം വരുന്നുണ്ട് ഇപ്പം തന്നെ. അപ്പം ഞാനിതിലേക്ക് മീനിട്ട് കൊടുക്കുകയാണ്.
മീൻ മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പതുക്കെ ഒന്ന് ഇളക്കണം. ഒരുപാട് ഇളക്കി കഴിഞ്ഞാൽ മീൻ ഉടഞ്ഞു പോകും, മീനായതുകൊണ്ട്. പിന്നെ ഇത് നമുക്കൊന്ന് അടച്ച് വെച്ച് ഒന്നുകൂടി വേവിക്കണം. നമ്മളെ മീൻ ഇവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്, മീൻ കറി. അപ്പം ഇനി പതുക്കെ ഒന്നുകൂടെ നമുക്ക് ഇതുപോലെ ഒന്ന് നീക്കി കൊടുക്കുക. ഒരുപാട് തിളച്ച് പോവണ്ട. ഒരുപാട് തിളച്ച് വെന്ത് കഴിഞ്ഞാൽ മീൻ പൊടിഞ്ഞു പോവും. മീൻ പൊടിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിൽ നിന്നൊന്നും കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് ഒരു മിനിറ്റൊക്കെ തിളച്ച് കഴിഞ്ഞാൽ മീൻ കറി ഓഫാക്കണം. നമ്മളെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തീ ഓഫാക്കുകയാണ്. കറിവേപ്പില കുറച്ചുകൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ മീൻ കറി ഇവിടെ റെഡിയായി നോക്കണം. എല്ലാവരും എന്നും ഒരുപോലെ തന്നെ ഉണ്ടാക്കി നോക്കരുത്. ഓരോ മീൻ കറിക്കും ഓരോ ടേസ്റ്റാണ്.